നമസ്കാരം, ഞാൻ ലിറ്റോ. നമ്മളിപ്പോൾ ഉള്ളത് ഉമ്മൽ ക്വയിനിലാണ്, UAE ഉമ്മൽ ക്വയിൻ. ഉമ്മൽ ക്വയിനെ പറ്റി പറയുകയാണെങ്കിൽ അത് വളരെ മനോഹരമായൊരു സ്ഥലമാണ്. പ്രകൃതി നമുക്ക് ഒത്തിരി പച്ചപ്പ് സമ്മാനിക്കുന്നു. നമ്മുടെ നാടിനോട് ഏകദേശം ഒരു സാമ്യം തോന്നുന്ന ഒരു സ്ഥലമാണ് ഉമ്മൽ ക്വയിൻ. ഇവിടെ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ചെറിയൊരു ചിലവുണ്ട്. അവന് ജോലി കിട്ടി. അപ്പോൾ രാത്രിയാണ് അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫിഷ് ഗ്രില്ല് ചെയ്യുന്നതും താറാവ് കറിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ രാത്രി നമുക്ക് കാണാം. ഞങ്ങൾ പ്രിൻസ് എത്തിയിട്ടുണ്ട്. അളിയൻ്റെ ചെറിയ ചിലവായിരുന്നു കേട്ടോ. അളിയന് ജോലി കിട്ടിയതിൻ്റെ ചിലവായിരുന്നു. ഞങ്ങളുടെ വേറൊരു പ്രിൻസ്, ഞങ്ങളുടെ മുതിർന്ന പ്രിൻസ്. ഓക്കെ, നമ്മുടെ ചൂര ഗ്രില്ല് ചെയ്തത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഉണ്ടാക്കിയ ആൾക്കാരോട് തന്നെ ചോദിക്കാം അതിന്റെ മസാലയും കാര്യങ്ങളും എന്തൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗ്രില്ല് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്ന മസാല എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, ഇത് രണ്ടും കറക്റ്റായിട്ട് അരച്ച് ചേർക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ച് ചേർക്കാം. അത് മീനിൻ്റെ വലുപ്പം അനുസരിച്ചാണ് ഇതിൻ്റെ മസാല, ഈ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചേർക്കുന്നത്. പിന്നെ അതിനകത്ത് നമ്മൾ കുറച്ച് മീൻ മസാല, ഒരു 2 ടീസ്പൂൺ മീൻ മസാല, ഒരു കുറച്ചെന്ന് പറയുക ഒരു 3 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ലെമൺ എന്ന് പറഞ്ഞാൽ ഒരു 2 നാരങ്ങ മാക്സിമം പിഴിഞ്ഞൊഴിക്കുക. പിന്നെ വെളുത്തുള്ളി മിക്സ് ചെയ്ത ഒരു സംഭവമുണ്ട്, അതാണ് ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്തിട്ട് ഒരു 1/2 മണിക്കൂറെങ്കിലും ഒരു ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? സൂപ്പർ സാധനമാണിത്. വെളുത്തുള്ളിയുടെയും ആ ഒരു മുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് അപാരമായിട്ടുണ്ട്. സൂപ്പർ കേട്ടാ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവരുടെ അഭിപ്രായം അറിയാം. കയറി വരുന്ന സമയം മസാലയുടെ ഒരു ഇത്, ആ വെളുത്തുള്ളി ഇഞ്ചി, അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. தம்பி எப்படி பாரு ഒരു ഒന്ന് പേർക്ക് എന്തിനാ വേണോ?
പറ്റിയ സാധനം. எப்படி இருக்கே சூப்பரா இருக்குல்ல எவ்வளவு வேணும் நீ கம்மி உப்பு போடுறமா வேணாம் போதுമല്ലേ ഓക്കെ. ഉമൽ ക്വീനിൽ നിന്ന് വൈകിട്ടോടെ ദുബായിലെത്തി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.